ബിജെപിയുടെ ദളിത് വിരുദ്ധ മുഖം പുറത്ത്. ദളിത് കുടുംബം പാചകം ചെയ്ത ഭക്ഷണം കഴിക്കാൻ യെദ്യൂരപ്പ വിസമ്മതിച്ചു. ഹോട്ടലിൽ നിന്നും വരുത്തിച്ച ഭക്ഷണമാണ് ദളിതർക്കൊപ്പം യെദ്യൂരപ്പ കഴിച്ചത്. വിവരങ്ങളുമായി സിജു സുഗതൻ ചേരുന്നുണ്ട് തത്സമയം. സിജു, എങ്ങനെയായിരുന്നു സംഭവം, വിവരങ്ങൾ? സൗമ്യ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബിജെപിയുടെ മുതിർന്ന നേതാവും കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയുമായി യെദ്യൂരപ്പ തുമാകുരു എന്ന് പറയുന്ന കർണാടകത്തിൽ സന്ദർശനം നടത്തുന്നതിനിടയിലാണ് ദളിത് കുടുംബം പാചകം ചെയ്ത ഭക്ഷണം കഴിക്കാതിരുന്നത് വിവാദമായത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. ഇതേ തുടർന്ന് യെദ്യൂരപ്പയുടെ, അതായത് ബിജെപി തന്നെ, യെദ്യൂരപ്പ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന തരത്തിൽ രംഗത്ത് വരികയുണ്ടായി. പക്ഷേ സംഭവിച്ചത് അദ്ദേഹം ദളിത് കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ആദ്യം വിസമ്മതിച്ചു. പിന്നീട് പ്രതിഷേധമായ ആൾക്കാരെത്തിയ സാഹചര്യത്തിൽ ഈ ഭക്ഷണം ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വരുത്തി കുടുംബത്തോടൊപ്പം ഇരുന്ന് കഴിച്ചു. അതായത് ദളിത് കുടുംബം പാകം ചെയ്ത ഭക്ഷണം കഴിക്കാൻ യെദ്യൂരപ്പ വിസമ്മതിച്ചു എന്നുള്ളതാണ് വാർത്ത. ആദ്യം ഇത്തരത്തിൽ ആ കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുകയും പിന്നെ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിൽ ഹോട്ടലിൽ നിന്ന് ഇഡലി വരുത്തി കഴിക്കുകയാണ് ഉണ്ടായത്. ഇത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത, യെദ്യൂരപ്പ നേരത്തെ തന്നെ ബിജെപിയുടെ ഒരു മുഖ്യമന്ത്രി ആയിരുന്ന വ്യക്തി കൂടിയാണെന്ന് പറയുമ്പോഴാണ് ഇതിന്റെ ഒരു പ്രാധാന്യം കൈവരുന്നത്. നില നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ ഉത്തർപ്രദേശിൽ ദളിത് കുടുംബങ്ങൾ 1800-ഓളം ദളിത് കുടുംബങ്ങൾ ഈ ഹിന്ദുമതം ഉപേക്ഷിച്ച് ബുദ്ധമതത്തിലേക്ക് മതപരിവർത്തനം നടത്തിയ ഒരു സാഹചര്യം, ബുദ്ധമതത്തിലെ അനുയായികളായി തീർന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കുള്ള പല സബ്സിഡികളും വെട്ടിക്കുറച്ചതായ വാർത്തകൾ പുറത്തു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ യെദ്യൂരപ്പയുടേതായ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ RSS അതോടൊപ്പം തന്നെ BJP നേതൃത്വത്തിലെ നരത്തിലെ അടക്കം ദളിതുകൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം, ദളിതുകളോടുള്ള സമീപനത്തിൽ BJP എന്ത് നിലപാടാണ് കൈക്കൊള്ളുന്നത് എന്ന തരത്തിൽ അത്തരത്തിലുള്ള ചർച്ചകൾ കൂടി ഉയർത്തിക്കരേണ്ട ഒരു സംഭവമായിട്ടാണ് ഇപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ യെദ്യൂരപ്പ അന്ന്, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച, കർണാടകത്തിലെ തുമാകുരു എന്ന് പറയുന്ന സ്ഥലത്ത് പാർട്ടി പ്രവർത്തകരോടൊപ്പം സന്ദർശനം നടത്തുന്ന വേളയിലാണ് ഈ വിവാദ സംഭവം ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ആദ്യം ഈ കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ചു. പക്ഷേ ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട യുവാക്കൾ ഈ പ്രദേശത്ത് പ്രതിഷേധമായി എത്തിയതിനെ തുടർന്ന് അദ്ദേഹം ആ കുടുംബത്തിൽ ഭക്ഷണം, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ ശ്രമിച്ചു. പക്ഷേ കഴിച്ചത് ഹോട്ടലിൽ നിന്ന് വരുത്തിയ ഭക്ഷണമാണ് എന്ന് മാത്രം. ഏതായാലും ഈ നടപടി വിവാദമായതിനെ തുടർന്ന് ദേശീയ BJP തന്നെ വെട്ടിലായിരിക്കുകയാണ്. ഇതേ തുടർന്ന് യെദ്യൂരപ്പയെ അനുകൂലിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന വ്യാഖ്യാനവുമായി BJP സംസ്ഥാന ഘടകവും അതോടൊപ്പം തന്നെ ദേശീയ നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും BJP തനിനിറം വെളിവാകുന്ന ഒരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ നമുക്കറിയാം, രാജ്യമാകെ BJP അധികാരത്തിലെത്തിയതിനു ശേഷം ദളിതുകൾക്കും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും നേരെ നടത്തുന്ന അതിക്രമങ്ങൾ, കഴിഞ്ഞ ദിവസം തന്നെ 7 യുവാക്കളെ ഗോരക്ഷാ സംരക്ഷകർ മർദ്ദിച്ചതും, അതിന് ഒരാഴ്ച മുമ്പ് ഗോരക്ഷയുടെ പേരിൽ രാജസ്ഥാനിൽ ഒരു വയോധികനെ തല്ലിച്ചതച്ച് കൊന്നതുമടക്കമുള്ള വാർത്തകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ കൂടി വേണം ഈ ഒരു വാർത്തയെയും കാണേണ്ടത്. BJP ദളിത് വിരുദ്ധ ന്യൂനപക്ഷ വിരുദ്ധ മുഖം ഒരിക്കൽ കൂടി വെളിവായിരിക്കുകയാണ്. സൗമ്യ, ഒരുപക്ഷെ നമുക്കറിയാം ഇവിടെ എന്റെ ജനനമാണ് എന്റെ ഈ വിധിക്ക് കാരണം എന്നൊക്കെ എഴുതി വെച്ച രോഹിത് വെമുലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിനുശേഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് കേന്ദ്ര സർക്കാർ ദളിതരോടുള്ള വിഷയങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന രീതിയിൽ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ആളിപ്പടർന്നിരുന്നു. ഇത്തരം പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ പോലും ഇത് തന്നെയാണ് തങ്ങൾ ആവർത്തിക്കുക എന്ന് ഒരിക്കൽ കൂടി ഒരു പക്ഷേ സൂചിപ്പിക്കുകയല്ലേ യെദ്യൂരപ്പയുടെ ഈ ഒരു ചെയ്തി? സൗമ്യ, BJP തനിനിറം, BJP എല്ലാ കാലത്തും ഇത്തരത്തിൽ നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ദളിത് വിരുദ്ധ, ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളും അതോടൊപ്പം തന്നെ അവരുടെ വോട്ട് ബാങ്ക് തന്നെ ഇത്തരത്തിലുള്ള ഒരു ന്യൂനപക്ഷ വിരുദ്ധ വോട്ട് ബാങ്കും ദളിത് വിരുദ്ധ വോട്ട് ബാങ്കുമാണ്. കേരളത്തിലടക്കം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ സ്വീകരിച്ച നിലപാടുകളെക്കുറിച്ച് മാത്രമല്ല, കേരളത്തിൽ കഴിഞ്ഞ നമ്മുടെ മലപ്പുറം ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടുത്തെ BJP സ്ഥാനാർത്ഥി നടത്തിയ പ്രഖ്യാപനങ്ങൾ, അതായത് വോട്ട് ബാങ്കിന് വേണ്ടി ഇവിടെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ BJP സ്ഥാനാർത്ഥി ജയിപ്പിക്കുകയാണെങ്കിൽ നല്ല ബീഫ് കൊടുക്കുമെന്ന് പറഞ്ഞ BJP നേതാവിന്റെ ഒരു മുഖം, അതോടൊപ്പം തന്നെ ഇപ്പോൾ യെദ്യൂരപ്പയുടെ മറ്റൊരു മുഖം, അതായത് എല്ലാ കാലത്തും ദളിത് വിരുദ്ധ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളാണ് BJP സ്വീകരിച്ചിട്ടുള്ളത്. അത് ഏറ്റവും മുകൾത്തട്ടിൽ നിന്നായാലും താഴെത്തട്ടിലേക്ക് വരുമ്പോൾ പോലും, ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട വസ്തുത, യെദ്യൂരപ്പ ഒരു സാധാരണ നേതാവല്ല, BJP തലമുതിർന്ന നേതാവാണ്, കർണാടകത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നയാളാണ്. ഞാൻ അതിലേക്ക് എത്താം. ഇപ്പോൾ ശ്രീമതി ധന്യാരാമൻ നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നുണ്ട്. ശ്രീമതി ധന്യാരാമൻ,
ഒരു ഈ ഇതുവരെയും ബിജെപി ഈ വിഷയങ്ങളിൽ തുടരുന്ന നിലപാടുകൾ പല ഘട്ടങ്ങളിലും പുറത്തു വന്നിട്ടുള്ളതാണ്. അത് നമുക്ക് പല സംഭവങ്ങളിലൂടെയും പ്രത്യക്ഷമായും ഒക്കെ തന്നെയും പുറത്തു വന്നിട്ടുള്ളതാണ്. ഇവിടെ അതിന്റെ ഏറ്റവും പുതിയൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഇവിടെ നേരത്തെ റിപ്പോർട്ടർ സൂചിപ്പിച്ചതുപോലെ തന്നെ യെദ്യൂരപ്പ എന്ന് പറയുന്നത് വെറും ഒരു നേതാവല്ല, ബിജെപിയുടെ ഒരു മുഖം തന്നെയാണ്. അങ്ങനെ ഒരു വ്യക്തിക്കാണ് ഈ മീഡിയ വരെ ഉണ്ടായിരുന്ന ഈ ഒരു ഫംഗ്ഷനിൽ അങ്ങനെ ഒരു നിലപാടെടുത്ത് ദളിതനെ മാറ്റി നിർത്തി അവന്റെ ഭക്ഷണം കഴിക്കണ്ട എന്ന് പരസ്യമായി പ്രഖ്യാപിക്കാനുള്ള ഒരു ധൈര്യം വന്നത് എങ്ങനെ കാണുന്നു ഈ ഒരു സംഭവത്തെ ശ്രീമതി ധന്യ? ആകെയായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. കാരണം എന്റെ കമ്മ്യൂണിറ്റി നൽക്കതായാണ്. അപ്പം കർണാടകയിൽ നിന്ന് കാസർഗോഡിലേക്ക് കുടിയേറി പാർത്തവരാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങളുടെ കമ്മ്യൂണിറ്റീന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഉടുപ്പി കുന്താപുരയാണ്. അപ്പൊ ഞങ്ങളുടെ ആളുകൾ 80% ഇപ്പം കർണാടക സ്റ്റേറ്റ് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി ഞങ്ങൾക്ക് പുത്തരിയല്ല. ഈ രാജ്യം സ്വതന്ത്രമായിട്ട് 6.5 കഴിഞ്ഞിട്ടും സ്വാതന്ത്ര്യ പൂർവ്വകാലം തൊട്ട് തന്നെ അയിത്തവും അനാചാരങ്ങളും രാജ്യത്ത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇപ്പൊ ദളിതരും ആദിവാസികളൊക്കെ ഇന്ന് സാമൂഹ്യവും സാമ്പത്തികമായി രണ്ടാം തര പൗരന്മാരായി തന്നെ ഞങ്ങൾ ഇപ്പോഴും തുടരുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ ഭക്ഷണം പോലും കഴിക്കാനായിട്ട് ഇത്തരം നേതാക്കന്മാർ തയ്യാറാവാതിരിക്കുമ്പോൾ അവർ പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ഞങ്ങളെ ഇനിയും മാറ്റി നിർത്തപ്പെടേണ്ടവരാണ് എന്ന്. അവരുടെ രാഷ്ട്രീയം, അവരുടെ അവരോട് എങ്ങനെയുള്ള രാഷ്ട്രീയമാണ് ഇപ്പോഴും സ്വീകരിക്കേണ്ടത് എന്ന് യെദ്യൂരപ്പയെ പോലെയുള്ള ചാവുകൾ കാണിച്ചു കൊടുക്കുകയാണ്. ഒന്നാമത് ഞങ്ങൾ സാമൂഹ്യ ശ്രേണിയിൽ ഏറ്റവും താഴ്ത്ത് നിൽക്കുന്നവരാണ്. അപ്പൊ ഞങ്ങളോടൊപ്പം ഭക്ഷണം പങ്കിടാനോ അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ഇടപഴകാനോ ഇപ്പോഴും രാജ്യത്തിന്റെ പലയിടത്തും സ്വാതന്ത്ര്യമില്ല. ഇപ്പൊ ഈ നരേന്ദ്രമോദി സർക്കാർ വന്നതോടുകൂടി ഇപ്പൊ ഇവരെ ഒറ്റയ്ക്ക് സർക്കാർ ഉണ്ടാക്കിയതിനു ശേഷം ഞങ്ങൾക്കെതിരെയുള്ള പീഡനം വളരെ ശക്തമാവുകയാണ്. പിന്നെ ഞങ്ങളെ കരുവാക്കി ഇനി വോട്ട് നേടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വളരെ തെറ്റാണ്. ഇവരുടെയൊക്കെ ഈ രാഷ്ട്രീയം കൊണ്ട് ഞങ്ങൾക്ക് സാമൂഹ്യമായി മുന്നേറാനുള്ള യാതൊന്നും ഇതിനകത്തൊന്നും ഇല്ല എന്നുള്ളത് ഞങ്ങൾ. അവിടെയാണ് അവിടെയാണ് ധന്യ, നമ്മൾക്ക് ഇവിടെ നിന്ന് മറ്റൊന്നും പ്രതീക്ഷിക്കണ്ട എന്നൊരു സൂചന കൂടിയാണ്. തീർച്ചയായിട്ടും ആ ബോധം അവരുടെ ഉള്ളിലുള്ള പാരമ്പര്യമായി അവർ കൈമാറി വരുന്ന ഈ സവർണ ബോധം അത് പൊതുസമൂഹത്തിനും അവരുടെ പാർട്ടിക്കാർക്കും അവരെ ഫോളോ ചെയ്യുന്നവർക്കും ഒന്നുകൂടി കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ആയിരിക്കണം. ഇപ്പോഴും ഉത്തർപ്രദേശിലും ബീഹാറിലൊക്കെ പ്രത്യേകം ഗ്ലാസ്സുകളിൽ ചായയും പ്രത്യേകം പാത്രങ്ങളിൽ ഭക്ഷണം കൊടുക്കുന്ന രീതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും അവിടുത്തെ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല. അസ്പൃശ്യത എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തു കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും അവസാനത്തെ ഉദാഹരണമൊന്നുമല്ല. ഇവരെ ഈ ഉള്ളിടത്തോളം കാലം ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അവിടെ ശ്രീമതി ധന്യരാമൻ ഇങ്ങനെ അയാളുടെ വ്യക്തിപരമായിട്ട് അയാൾക്ക് ഇങ്ങനെ ഒരു വിരോധമാണ് എങ്കിൽ അത് അയാൾക്ക് മനസ്സിൽ വെച്ചാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കാമായിരുന്നു. അതിനും അപ്പുറത്തേക്ക് ആളുകളിലേക്ക് ഇക്കാര്യം എത്തിക്കുകയാണ്. ഇങ്ങനെയാണ് ദളിതർ ട്രീറ്റ് ചെയ്യപ്പെടേണ്ടത്. അവരുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ഭക്ഷണം അതിന് അത് മാറ്റി നിർത്തേണ്ടതാണ് എന്നൊക്കെ കുറെ ആൾക്കാരിലേക്ക് സന്ദേശമായി പോലും അങ്ങ് എത്തിക്കുകയാണ്. ആ വിധത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തി. അത് തന്നെയാണ് സൗമ്യ. ഇതൊന്ന് മനസ്സിലാക്കാനുള്ളത് എന്താ വെച്ചാൽ യെദ്യൂരപ്പയെ പോലെയുള്ളവരാണ് കർണാടകയിലെ അയാൾ ഒരു അവിടുത്തെ ഏറ്റവും വലിയ നേതാവാണ്, മുൻ മുഖ്യമന്ത്രി ആയിരുന്ന ആളാണ്. ആ എച്ചിലിൽ ഉരുളുക എന്ന് പറയുന്ന ഒരു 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 സാധനം അയിത്തക്കാരെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരുന്ന ഒരു സന്ദർഭമുണ്ട്. അതിപ്പോഴും അവിടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിനെതിരായിട്ട് ഒരു ഒരു ശബ്ദം പോലും ഇവരൊന്നും മറുത്തൊന്നും പറയുന്നില്ല. അപ്പോ അവരുടെ ഭക്ഷണത്തിനടിയിൽ, അവരുടെ സ്ത്രീകൾ കഴിക്കുന്ന ഭക്ഷണത്തിനടിയിൽ നഖവും മുടിയും വെച്ചിട്ട് ആ വേസ്റ്റ് ആണ് ഞങ്ങളുടെ ആളുകൾക്ക് കൊടുക്കുന്നത്. എന്നിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ സവർണനെ ബാധിക്കുന്ന എല്ലാ കണ്ണേറുകളും മാറും. ഈ എച്ചിൽ ഉരുളുന്ന ഈ ഇത്തരം പ്രവർത്തികൾ ഇതൊക്കെ അവരിപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിർബന്ധിച്ച് അവർ ചെയ്യുകയാണ്. അപ്പൊ ഇതിനെതിരായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പോലും ഒരിക്കലും അദ്ദേഹം കൊടുക്കാത്തതിന്റെ കാരണം ഇത് ഇനിയും കണ്ടിന്യൂ ചെയ്യണം, ആവർത്തിക്കണം എന്നുള്ളത്. അത് പാരമ്പര്യമായി അടുത്ത തലമുറയിലേക്ക് പകരണം. രാഷ്ട്രീയമായും അല്ലാതെയും മതപരമായും ജാതീയമായും ഒക്കെ ഇവര് അത് തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇതിപ്പം ഞങ്ങളിപ്പം ദളിതർ ഞങ്ങളിപ്പോ അവിടെ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കയറിയാൽ അത് ശുദ്ധീകരിച്ചു അത് ശുദ്ധീകരിക്കും. മുമ്പ് തന്നെ ഒരു ദളിത് മന്ത്രിക്ക് തന്നെ ഇങ്ങനെ ഒരു ദളിത് മന്ത്രി ആയിട്ടുണ്ടായിരുന്നു നേരത്തെ ഒഡീഷയിൽ. അവർ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. അപ്പോ ഈ പ്രമീള മല്ലി എന്ന് പറയുന്ന മന്ത്രി ഒരു അവിടെയുള്ള ഒരു ആറാടി ഗ്രാമത്തിൽ ഒരു അമ്പലം സന്ദർശിച്ച് അപ്പൊ തന്നെ പൂജാരി അവിടെ വന്ന് മുഴുവൻ അമ്പലങ്ങളെ ശുദ്ധീകരിക്കാനുണ്ടായത്. അപ്പൊ ഈ കാലഘട്ടത്തിലും ഭക്ഷണത്തിനും അമ്പലത്തിൽ കയറാനും അല്ലെങ്കിൽ അടുത്തിടപഴകാനും ഇപ്പോഴും ഇവരുടെ ഈ രാഷ്ട്രീയം ഞങ്ങളോട് ഞങ്ങളെ മാറ്റി നിർത്തുന്നതിൽ അവര് എന്താണ് ആ ഒരു അയിത്തം പുറത്തു കാണിക്കുന്നതിൽ അവർ ഇന്നും അങ്ങനെ വിജയിച്ചു നിൽക്കുന്നവരാണ്.
നന്ദി ശ്രീമതി ധന്യരാമൻ അവസരത്തിന് ഞങ്ങളുടെ പ്രതികർഷത്തിന്. സിജു സുഗത ഞങ്ങളുടെ റിപ്പോർട്ടിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. സിജു, ഒരുപക്ഷെ ഇവിടെ ധന്യ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം പല ഘട്ടങ്ങളിലും നമുക്കിപ്പോൾ കർണാടകയിലായാലും അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ ചില ഗ്രാമപ്രദേശങ്ങളിലായാലും ഒക്കെ തന്നെയും ഇപ്പോഴും അമ്പലങ്ങളിൽ പോലും അല്ലെങ്കിൽ ഇത്തരം ആചാരങ്ങളിലൊക്കെ തന്നെയും ദളിതരെയൊക്കെ മാറ്റി നിർത്തുന്ന തരത്തിലുള്ള പുതിയ റിപ്പോർട്ടുകളൊക്കെ തന്നെയും നമ്മൾ കാണുന്നതാണ്. ഒരുപക്ഷെ ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെയും ആവർത്തിക്കപ്പെടുന്നതിൻ്റെ കാരണം ഈ അധികാരവർഗത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ള മാനസിക സ്ഥിതി കൂടിയാണ്. അതായത് പലപ്പോഴും നമ്മൾ സംവരണത്തെക്കുറിച്ചോ ഒക്കെ പറയുമ്പോഴും എന്തുകൊണ്ട് ഇവർ എതിർക്കുന്നു എന്നുള്ളതിൻ്റെ ഒക്കെ തന്നെയും ഒരു അടിസ്ഥാന കാരണം ഇതുതന്നെയാണ്. സൗമ്യ, ഒരു കാര്യം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വേരോട്ടമില്ലാത്ത സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഇപ്പോഴും ഇത്തരത്തിലുള്ള ദളിത് വിവേചനം അല്ലെങ്കിൽ ദളിതരോടുള്ള ഇത്തരത്തിലുള്ള ആക്രമണം എന്ന് തന്നെ പറയേണ്ടി വരും നിലനിൽക്കുകയാണ്. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലടക്കം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷമാണ് വിവാദമായത്. കാരണം അവിടെ ദളിതർക്കും അവർണർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ, അതായത് ദളിതർ താമസിക്കുന്ന സ്ഥലത്ത് വേറെ മതിൽ കെട്ടി വേർതിരിച്ചു, അവർക്ക് ചായ കുടിക്കുന്ന ചായക്കടയിലെ ഗ്ലാസ്, മൺഗ്ലാസ് ഇതൊക്കെ നമ്മുടെ തമിഴ്നാട്ടിൽ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ വരെ നിലനിൽക്കുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഈ ഉത്തർപ്രദേശിലെ സഹരൻപൂരിൽ 1800 കുടുംബങ്ങൾ ദളിത് പാരമ്പര്യം, അതായത് ഹിന്ദുമത പാരമ്പര്യം ഉപേക്ഷിച്ച് ബുദ്ധമതത്തിലേക്ക് പോകുന്നു. ഇത് 5 പതിറ്റാണ്ട് മുൻപ് അംബേദ്കർ ഈ ഹിന്ദുമതത്തിലെ ജീർണതകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബുദ്ധമതത്തിലേക്ക് തിരിച്ചുപോയ ഒരു പാരമ്പര്യം. 5 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും രാജ്യം മാറിയിട്ടില്ല, അതേ അവസ്ഥയിൽ തന്നെ നിൽക്കുന്നു. ദളിതരോടുള്ള അവസ്ഥ അങ്ങനെ തന്നെ നിൽക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ്. തീർച്ചയായും ഇത് പരിശോധിക്കുമ്പോൾ എവിടെയൊക്കെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ എവിടെയൊക്കെ ക്ഷയിച്ചിട്ടുണ്ടോ അവിടെ, അല്ലെങ്കിൽ അത്തരം വേരോട്ടമുള്ള ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ദളിത് വിരുദ്ധ മനോഭാവം തുടരുന്നു. ബി ജെ പി അടക്കമുള്ള സവർണ പ്രീണന നയങ്ങൾ രൂപീകരിക്കുകയും അതൊരു വോട്ട് ബാങ്ക്, കാരണം ദളിതരെ ഞങ്ങൾ അടുപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സവർണ ജാതിക്കാരുടെ വോട്ട് നേടാൻ, മുന്നോക്ക ജാതിക്കാരുടെ വോട്ട് നേടുന്ന ഒരു തന്ത്രം ബി ജെ പി പരീക്ഷിച്ചിട്ടുണ്ട്. കാരണം ദളിതുകൾ വോട്ട് ബാങ്ക് അല്ല എന്ന തരത്തിലേക്ക് അവർക്കറിയാം. പക്ഷേ ഇലക്ഷൻ കാലമാകുമ്പോൾ ചില ഗിമ്മിക്കുകൾ കൊണ്ട് അവരുടെ വോട്ട് നേടിയെടുക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം പരിശോധിക്കുമ്പോൾ ഇത് തിരിച്ചറിയപ്പെടേണ്ട വസ്തുത എല്ലാ കാലത്തും സൗമ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ അധികാരവർഗം, അത് ഈ കോൺഗ്രസ് ആയാൽ പോലും ബി ജെ പി ആയാലും, അവരുടെ ദളിത് വിരുദ്ധ മനോഭാവം എല്ലായ്പ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഉത്തർപ്രദേശിലെയും അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെയും ദളിതന്റെ അവസ്ഥ ഇതിനേക്കാൾ വളരെ ഭീകരമാണ്. അതിൽ നിന്നും വ്യത്യസ്തമായത് കേരളവും അല്ലെങ്കിൽ ത്രിപുരയും പശ്ചിമബംഗാളും മാത്രമാണ്. ഇവിടങ്ങളിൽ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ വേരോട്ടം ശക്തമാണ്. നവോത്ഥാന ആശയങ്ങളുടെ ഒരു സ്വാധീനം കേരളത്തിലടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം ശ്രീനാരായണ ഗുരുവിൻ്റെയും ചട്ടമ്പസ്വാമികളുടെയും മന്നത്ത് പത്മനാഭൻ്റെയൊക്കെ പാരമ്പര്യമുള്ള കേരളത്തിൽ ഇത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടച്ചു നിൽക്കപ്പെട്ടിരുന്നു. പക്ഷേ എന്നിരിക്കൽ പോലും ഇവിടെയും അവിടെയും ഈ ബി ജെ പി വന്ന് ബി ജെ പിയും അതോടൊപ്പം തന്നെ സംഘപരിവാർ ശക്തികൾ ഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. എന്നാലും ശ്രീ സമ്പത്ത്, വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് കൂടിയാണ് ഈ ഒരു സംഭവം വഴിവെച്ചിരിക്കുന്നത്. ഇവിടെ യെദ്യൂരപ്പ അവിടെ ആ ദളിത് കുടുംബത്തിന്റെ ഭക്ഷണം കഴിക്കാനാവില്ല എന്ന് പറയുന്നതോടൊപ്പം പുറത്തു നിന്ന് ഭക്ഷണം വരുത്തിച്ച് കഴിച്ചിരിക്കുന്നു. അത് മീഡിയയുടെ അടക്കം പ്രസൻസ് ഒക്കെ ഉള്ള ഒരു സാഹചര്യത്തിൽ യെദ്യൂരപ്പയെ പോലെയുള്ള ഒരു സീനിയർ വ്യക്തി കൂടിയാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ ഇത് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയും നമുക്ക്? ശ്രീ സമ്പത്ത്, ബി ജെ പിയുടെ വർഗീയ മുഖത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ രാജ്യത്ത് ഇത്തരത്തിൽ ഒരു വാർത്തയിൽ കൂടി നാം വീണ്ടും അറിയുന്നത്. സവർണ ഹൈന്ദവ ആധിപത്യത്തിന്റെയും പണാധിപത്യത്തിന്റെയും, അതിൽ ചില ബി ജെ പി നേതാക്കളെ കുറിച്ചെങ്കിലും പറയുമ്പോൾ അഹങ്കാരത്തിന്റെ ആൾരൂപമായി മാറിപ്പോയവരും ഒക്കെയാണ് എന്ന് പറയാതെ നിർവാഹമില്ല. രാജ്യത്ത് ഫാസിസം അടുക്കളയിലേക്ക് കൂടി കടന്നു വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ എല്ലാം ഭക്ഷണ രീതി എന്തായിരിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന് ആക്രോശിക്കുന്ന നിലയിലുള്ള നടപടികൾ പലപ്പോഴായി അവർ കൈക്കൊണ്ടത്. അത് കേരള ഹൗസിലെ ഡൽഹിയിലെ സമൃദ്ധി റെസ്റ്റോറൻറ്റിലെ ബീഫ് വിവാദവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അത് മുഹമ്മദ് അഖ്ലാഖിന്റെ വധവുമായി മാത്രം ബന്ധപ്പെട്ടല്ല, പുനെയിലെ സംഭവങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടുമല്ല, ദളിതരായിട്ടുള്ളവർ, പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവർ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ടവരും മതനൂരപക്ഷങ്ങളിൽപ്പെട്ടവരും അവരുടെ ഭക്ഷണ രീതിയും അവരുടെ ആരാധനാക്രമവും അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവരുടെ തൊഴിലിനെ സംബന്ധിച്ചുമെല്ലാം ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ നിശ്ചയിക്കും. അവരുടെ വരുമാനത്തെക്കുറിച്ച്, അവരുടെ ഭൂമിയെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, ഇങ്ങനെയെല്ലാം നമ്മൾ കേരളത്തിൽ ഇതെല്ലാം ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിന്റെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിന്റെ മാനസികാവസ്ഥയിൽ നിന്നാണ് നമ്മൾ പൊതുവിൽ കാണുന്നത്. നമ്മൾ മറ്റൊരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിലോ ഭക്ഷണക്രമത്തിലോ ആരാധനാക്രമത്തിലോ ഒന്നും ഇടപെടാൻ നമ്മൾ ആഗ്രഹിക്കാത്തവരാണ്. അതെല്ലാം നമ്മുടെ സ്വാതന്ത്ര്യമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്.
ഇവിടെ നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുമ്പോൾ പൊതു സമൂഹത്തിൽ നമ്മൾ ആരാണ് ഭക്ഷണം പാചകം ചെയ്തത്, അയാളുടെ ജാതി എന്ത്, സമുദായം എന്ത്, ലിംഗം എന്ത് എന്നൊന്നും നമ്മളാരും അന്വേഷിക്കാറില്ല. നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, ആ ഇഷ്ടമുള്ള ഭക്ഷണം നമുക്ക് വേണ്ടടുത്ത് നിന്ന് നമ്മൾ അത് കഴിക്കുന്നു, നമ്മളത് ആസ്വദിക്കുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നവർ തന്നെ പല ആളുകളും നമ്മളിന്ന് നാട്ടിൽ നിന്നും തന്നെ പന്തിഭോജനത്തെ പറ്റി നമ്മൾ ആരും കേൾക്കാറില്ല. കാരണം എല്ലായിടത്തും എല്ലാവരും ഒരുമിച്ച് കൂടിയാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് റെസ്റ്റോറൻറ്റുകളിലും ഹോട്ടലുകളിലും മാത്രമല്ല, വിവാഹവേളകളിലായിരുന്നാലും മറ്റേതെങ്കിലും വിധത്തിൽ സദ്യ ഉണ്ണുമ്പോഴായിരുന്നാലും നമ്മളങ്ങനെ നാലാൾ കൂടുന്നിടത്തെല്ലാം എല്ലാവരും ഒരുമിച്ച് കൂടി നമ്മുടെ സുഖദുഃഖങ്ങൾ പങ്കിടുകയാണ്. എന്നാൽ ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിൽ നിങ്ങൾ നോക്കുക, പ്രത്യേകിച്ചും ഇവിടെ ബി ജെ പി നേതാക്കളുടെ പലരുടെയും അടുക്കളയിൽ കുശിനിക്കാരായി നിൽക്കുന്നവർ തന്നെ വാസ്തവത്തിൽ ഏത് ജാതിയിലും മതത്തിലും പെട്ടവരാണ് എന്നൊന്നും ഞാനിപ്പോ ഈ ചർച്ചയിൽ ചോദിക്കുന്നില്ല. ഭക്ഷണത്തിന് ജാതിയുണ്ട്, ഭക്ഷണത്തിന് മതമുണ്ട്, ഭക്ഷണത്തിന് സമുദായമുണ്ട്, ഭക്ഷണത്തിന് ആരാധനാക്രമമുണ്ട് എന്നുള്ള നിലയിലേക്കുള്ള കാര്യങ്ങളാണ് അവരെത്തിക്കുന്നത്. വളരെ സവർണരായിട്ടുള്ള ചില ആളുകൾ ഭക്ഷിച്ച് ഉച്ഛിഷ്ടമായി തുപ്പിയിട്ടുള്ള ഇലയിൽ ബാക്കി വന്നത് കഴിച്ച് കിടന്ന് ഉരുണ്ടുകൊള്ളണം എന്ന് അങ്ങനെ ശാഠ്യം പിടിക്കുന്നവരായിട്ടുള്ള ആളുകൾ, ഇവരെ സംബന്ധിച്ചെല്ലാം അയ്യോ കഷ്ടം എന്ന് മാത്രമേ നമുക്ക് കേരളീയർക്ക് പറയാനുള്ളൂ. ഒരുപക്ഷെ അവിടെയാണ് ശ്രീ സമ്പത്ത്, നമ്മൾ പല ഘട്ടങ്ങളിലും ഇപ്പോൾ രോഹിത് വെമ്പല വിഷയങ്ങളിലായാലും ഒക്കെ തന്നെയും വലിയ പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെയുള്ളവർ ഭരിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ദളിതരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആവർത്തിച്ച് ഇത്തരം ശബ്ദങ്ങൾ മുഴക്കുന്നത് എന്നത് കൂടി ഭയാജനകം അല്ലേ? നിശ്ചയമായും ഇത്തരം കാര്യങ്ങൾ ഭയജനകം തന്നെയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയുന്നതുമല്ല. കേരളത്തിൽ ഒരു കാലത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം പോലും നമുക്കറിയാവുന്ന കാര്യമുണ്ട്, ഇവിടെ സ്വാമി ആനന്ദതീർത്ഥൻ ഭീകരമായി ആക്രമിക്കപ്പെട്ടത് ഗുരുവായൂർ അമ്പലത്തിനകത്തേക്ക് അദ്ദേഹം തന്നോടൊപ്പം പന്തിഭോജനത്തിനായി ദളിതരായിട്ടുള്ള ആളുകളെ, അത്തരത്തിലുള്ള ആളുകളെ അടക്കം കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ സംഭവിച്ചത്. അതെല്ലാം ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷം കേരളത്തിൽ പോലും സംഭവിച്ചതാണ്. അത്തരം കാര്യങ്ങളെയെല്ലാം തള്ളിപ്പറയാനും അതിനെയെല്ലാം ചെറുക്കാനും കേരളീയ സമൂഹം തയ്യാറായതാണ്. ഇവിടെ ഈ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന, തലമുറകൾക്ക് മുമ്പ് നടന്ന അത്തരത്തിൽ എഴുതി വയ്ക്കപ്പെടാത്തതാണ് എങ്കിൽ ഇപ്പോൾ അലിഖിതമായിട്ടുള്ള കല്ലേ പിളർക്കുന്ന അത്തരത്തിലുള്ള ആജ്ഞകൾക്കെതിരായി നമ്മളെല്ലാം നിലകൊണ്ട് കേരളത്തെ ഒരു മതനിരപേക്ഷ സമൂഹമായി വളർത്തിക്കൊണ്ടു വന്നപ്പോ ഇന്ത്യ വാസ്തവത്തിൽ ഒരു മരുഭൂമിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇത്തരത്തിൽ ഭക്ഷണക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഇതാണ് കാര്യങ്ങളെങ്കിൽ സംഭവിക്കുന്നതെങ്കിൽ ഇനി ഒരേ ജാതിക്കാരല്ലാത്തവർക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത നിലയിലേക്ക് ഒരു ബസ്സിലോ തീവണ്ടിയിലോ പോലും അത്തരത്തിൽ പല ജാതിയിലും മതത്തിലും പെട്ട ആളുകൾക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ കഴിയാത്ത നിലയിലേക്കും ഒരു ആശുപത്രിയിൽ ഒരു പക്ഷേ അടുത്തടുത്ത കട്ടിലുകളിൽ പോലും കിടത്ത് ചികിത്സിക്കാൻ കഴിയാത്ത നിലയിലേക്കും ഒരു ടാപ്പിലോ ഒരു കിണറിൽ നിന്നോ കുടിവെള്ളം എടുത്ത് കുടിക്കാൻ പറ്റാത്ത നിലയിലേക്കും ഒരു അലക്കുകടയിലേക്ക് വിവിധ ജാതിക്കാർക്ക് അവരുടെ തുണികൾ അലക്കാൻ കൊടുക്കാൻ പറ്റാത്ത നിലയിലേക്കും ഒരു പക്ഷേ കുട്ടികളെ വിവിധ സമുദായങ്ങളിൽ നിന്നുള്ളവരും പാവപ്പെട്ടവരും ദളിതരുമായിട്ടുള്ളവരെ മറ്റുള്ള കുട്ടികളോടൊപ്പം സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ കഴിയാത്ത നിലയിലേക്കും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും മാറിയാൽ അത്ഭുതപ്പെടണ്ട. യെസ്, വളരെ നന്ദി ശ്രീ സമ്പത്ത് എം പി. ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ബി ജെ പിയുടെ ദളിത് വിരുദ്ധ മുഖം ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്. യെദ്യൂരപ്പ ഒരു ദളിതരുടെ കുടുംബത്തിൽ നിന്നും അവർ പാചകം ചെയ്ത ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ചു. അവിടെ വെച്ച് മീഡിയയുടെ മുമ്പിൽ വെച്ച് തന്നെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വരുത്തി കഴിക്കുകയും ചെയ്തു. ഏതായാലും വിഷയം വലിയ രീതിയിൽ വിവാദം ആയിരിക്കുകയാണ്.